البرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية، جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا، رضي الله عنهم ورضوا عنه، ذلك لمن خشي ربه، صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: الدين النصيحة. والصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. ഏറ്റവും ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, വിശിഷ്ട വ്യക്തികൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ, സുഹൃത്തുക്കളെ, രാവിലെ മുതൽ ക്യാമ്പും ഉപദേശവും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഒരു നീണ്ട പ്രസംഗം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും മുസ്ലിങ്ങളും മുസ്ലിം അല്ലാത്തവരും മതമുള്ളവരും മതമില്ലാത്തവരും അതിൽ എൻ്റെ അഭിപ്രായമനുസരിച്ച് ഒരു 75% ജനങ്ങൾ ഇന്ന് വലിയ ആശങ്കയിൽ ആണ്. ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ കൊണ്ടുവന്ന പുതിയ ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇന്ത്യയുടെ ഭരണഘടന ചവിട്ടി മതിക്കപ്പെടുകയാണ്. നാളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണല്ലോ, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനമാണല്ലോ. ഈ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അതിനുശേഷം ഇന്ത്യ രാജ്യം ഭാവിയിൽ എങ്ങനെ പോകണം എന്നത് സംബന്ധിച്ച് ഭരണഘടന എഴുതാൻ വലിയ വലിയ
ബുദ്ധിമാന്മാർ കൂടിയിരുന്നും ഒറ്റക്കും എല്ലാ നിരക്കും ആലോചിച്ച് മറ്റ് രാജ്യങ്ങളിലുള്ള ഭരണഘടനയെല്ലാം പഠിച്ചു, അതിൽ നിന്നെല്ലാം തിരഞ്ഞെടുത്ത് ഇന്ത്യ രാജ്യത്തേക്ക് ആവശ്യമായ ഒരു ഭരണഘടന സ്ഥിരപ്പെടുത്തുകയും ഉറപ്പിക്കുകയും ചെയ്ത ദിവസത്തിനാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത് എൻ്റെ അറിവനുസരിച്ച്. ഈ ഭരണഘടന കൊണ്ടാണ് ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായി വേറിട്ട് നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യത്തെ മനുഷ്യൻ ഇന്ത്യ രാജ്യത്താണ് വന്നിട്ടുള്ളത്. സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാം ഇറങ്ങി വന്നത് ഇന്ത്യ രാജ്യത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ എല്ലാ മതക്കാർക്കും എല്ലാ ഭാഷ സംസാരിക്കുന്നവർക്കും എല്ലാ സംസ്കാരവും ഉള്ളവർക്കും യാതൊരു വ്യത്യാസവുമില്ലാതെ ഇവിടെ നിൽക്കാൻ സാധിച്ചത്. അത് ഇപ്പോൾ നശിച്ചു പോകുമോ? അങ്ങനെ നശിച്ചു പോയാൽ അതിൻ്റെ പേരിൽ ഇവിടെ ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാ ഇന്ത്യ രാജ്യത്തിൻ്റെ ശക്തി നശിച്ചു പോകുമോ എന്ന ഭയമാണ്. പക്ഷേ ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മുഴുവൻ ജനങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്, നാം വെറുതെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ഭയപ്പെട്ടത് കൊണ്ട് നമുക്ക് പ്രയോജനവും കിട്ടുകയില്ല. മറിച്ച് എല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വെറും പ്രാർത്ഥനയല്ല, അതിൻ്റെ അസ്ബാബുകൾ നാം ചെയ്യുന്നുണ്ട്. നമ്മളും അല്ലാത്തവരുമൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോന്നിനും അസ്ബാബുകൾ വേണം. ആ അസ്ബാബുകൾ ചെയ്താൽ അതോടൊപ്പം പ്രാർത്ഥനയും ഉണ്ടാകുമ്പോൾ ഇൻഷാ അല്ലാ കാര്യങ്ങളെല്ലാം നന്നായിത്തീരും. നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ പ്രതിഷേധവും എതിർപ്പുമെല്ലാം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള എതിർപ്പ് അല്ല, ഏതെങ്കിലും ഒരു സംഘടനയോടുള്ള എതിർപ്പും അല്ല. നമുക്ക് നമ്മുടെ ഇന്ത്യ രാജ്യം നല്ല നിലയിൽ നിൽക്കണം. അതിൻ്റെ ഭരണഘടന മാറ്റമില്ലാതെ ഇവിടെ നിലനിൽക്കണം. അത് നിൽക്കുമ്പോൾ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിംകളും മറ്റ് ആളുകളും നമ്മുടെ രാജ്യത്ത് വേറെ പല പാർട്ടികളുണ്ട്. ബുദ്ധനുണ്ട്, ജൈനനുണ്ട്, ക്ഷത്രിയനുണ്ട്, ഇങ്ങനെ എത്രയോ പാർട്ടികളുണ്ട്. ഇവരെല്ലാവരും
പരസ്പരം കലഹിക്കാതെ ഏറ്റുമുട്ടാതെ ഓരോ വ്യക്തികളും അവരുടേതായ ആശയവും ആയി ജീവിക്കുക, അതാണ് നാം ഉദ്ദേശിക്കുന്നത്. അത് ഉദ്ദേശിക്കുന്നത് നടക്കണമെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയോടെ നിലനിൽക്കണം. അതുകൊണ്ട് എല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്തു തരുന്നവനാണ്. തീർച്ചയായും അവൻ ഈ വിഷയത്തിലും പരിഹാരമുണ്ടാക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇത് പറഞ്ഞതുകൊണ്ട് നമ്മുടെ വിശ്വാസം അത് ഊട്ടിയുറപ്പിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസം അത് നമ്മുടെ കൽബിൽ ഊട്ടിയുറപ്പിക്കണം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമാണ് ഹക്കായ വിശ്വാസമുള്ളവർ. ഇതിലാർക്കും സംശയം വേണ്ട. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസങ്ങൾ നമ്മെ പഠിപ്പിച്ച ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അവർ ഒരു പുതിയ മതം കൊണ്ടുവന്ന ആൾ അല്ല, ഒരു പുതിയ മദ്ഹബ് കൊണ്ടുവന്ന ആളും അല്ല, മറിച്ച് ശരിയായ വിശ്വാസത്തിൻ്റെ ഇടയിൽ തെറ്റായ വിശ്വാസങ്ങൾ കലർത്തി മോശമാക്കാൻ പലരും വന്നപ്പോൾ അത് വേർതിരിച്ച് നമുക്ക് കാണിച്ചു തന്ന ആളാണ് അബുൽ ഹസൻ അൽ അശ്അരി. മഹാനവറുകളുടെ അഭിപ്രായത്തെ സംബന്ധിച്ച് മസ്ലക്കുൻ വസത്തിയുൻ എന്ന് പറയപ്പെടും. എന്താണ് കാരണം? ഇവിടെ പിഴച്ച ഒരു പ്രസ്ഥാനം പറഞ്ഞു, ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്തു തോന്നിവാസവും ചെയ്യാം, ഏത് തെറ്റുകുറ്റങ്ങളും ചെയ്യാം, വിശ്വാസമുണ്ടായാൽ മതി എന്ന് മുർജിഅത്ത് എന്ന പേരായ ഒരു വിഭാഗം പറയുകയുണ്ടായി. അതിന് മുസ്ലിം ലോകം ഒന്നായി എതിർക്കുകയാണ്. ഒരിക്കലും അത് ശരിയല്ല. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലാഇകഹും ഖൈറുൽ ബരിയ. അള്ളാഹു പറഞ്ഞത് എന്താണ്? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ ഖൈറുൽ ബരിയ, അവർ മനുഷ്യരിൽ വെച്ച് ഖൈറായവരാണ്, ഉത്തമന്മാരാണ്. വൽഅസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. മനുഷ്യർ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വിശ്വസിക്കുകയും വഅമിലുസ്സാലിഹാത്തി സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവർ ഒഴികെ. അങ്ങനെ ഖുർആനിലുടനീളം സ്വാലിഹായ അമൽ ചെയ്യണം എന്ന് പഠിപ്പിച്ചിരിക്കുന്നു. ആ പഠിപ്പിച്ചതിനെതിരായി പറഞ്ഞ ഈ വിഭാഗത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എതിർക്കുന്നു. അത് എതിർപ്പ് കാണിച്ചു തന്നത് ഇമാം അബുൽ ഹസൻ അശരി തങ്ങൾ വ്യക്തമാക്കി കാണിച്ചു തന്നു. വേറെ ഒരു കൂട്ടർ ഏതെങ്കിലും ചെറിയ നിലയിൽ അല്ലെങ്കിൽ വലിയത് തന്നെ തെറ്റ് ചെയ്തു പോയാൽ അവൻ ഇസ്ലാം മതത്തിൽ നിന്ന് വ്യതിചരിച്ചു പോയി എന്ന്
പറയുന്നു. അതും തെറ്റാണ്. മറിച്ച് തെറ്റ് ചെയ്തു പോയാൽ പാശ്ചാത്തപിക്കണം, തൗബ ചെയ്യണം, അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങണം എന്നല്ലാതെ തെറ്റ് ചെയ്തു പോയത് കൊണ്ട് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല. മാത്രമല്ല, തെറ്റ് ചെയ്താൽ ആ തെറ്റിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കണം. പുറത്തിട്ടില്ലെങ്കിൽ മറ്റ് അമലുകൾ ചെയ്തത് പൊളിഞ്ഞു പോകുന്നില്ല. അതേസമയത്ത് ഒരു കാര്യം നാം മനസ്സിലാക്കണം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആരെങ്കിലും അദബ് കേട് കാണിച്ചാൽ അവൻ്റെ അമലുകൾ മുഴുവനും പൊളിഞ്ഞു പോയി. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗക സൗതി നബിയ്യ് വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഊറൂൻ. മറ്റ് കുറ്റങ്ങൾ ചെയ്തതുപോലെയല്ല, അള്ളാഹുവിൻ്റെ ഹബീബിനോട് അദബ് കാണിക്കാതെ ഒരാൾ ഉച്ചത്തിൽ സംസാരിച്ചു പോയാൽ നബി തങ്ങളുടെ ശബ്ദത്തിൻ്റെ മേധയായി ശബ്ദിച്ചു പോയാൽ, അല്ലെങ്കിൽ സാധാരണക്കാർ പരസ്പരം സംസാരിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂലിനോട് സംസാരിച്ച് ഉച്ചത്തിൽ പറഞ്ഞു പോയാൽ അന്തഹബത നിങ്ങളുടെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും, വഅന്തും ലാ തശ്ഊറൂൻ നിങ്ങളറിയാത്ത ഭാഗത്തു കൂടി എന്ന് ഖുർആൻ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദബ് കേട് കാണിച്ചാൽ അമല് പൊളിഞ്ഞു പോകും, അത് ജീവിതകാലത്തും ജീവിതത്തിൻ്റെ ശേഷവും അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന കാലത്ത് മദീനത്തെ പള്ളിയിൽ വെച്ച് രണ്ടു പേർ ശബ്ദിച്ചു പോയി. എന്തോ കിട്ടാനുള്ള ഇടപാട് ചോദിക്കുകയും അത് സംബന്ധിച്ച് വാക്കുതർക്കമുണ്ടാവുകയും ചെയ്ത് അങ്ങനെ രണ്ടാളും അല്പം ശബ്ദിച്ചു പോയി. അപ്പോൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ആളെ അയച്ചുകൊണ്ട് ആരാണത്, ഉടനെ പിടിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. രണ്ടുപേരെയും കൊണ്ടുവന്നപ്പോൾ അവർ മദീനത്തുകാരല്ല, അന്യനാട്ടുകാരാണ്. അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ ഈ നാട്ടുകാരായിരുന്നുവെങ്കിൽ നിങ്ങളെ ഞാൻ ലഔജഅതുകുമാ, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ശിക്ഷിക്കുമായിരുന്നു. നാട്ടുകാരല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നു. നിങ്ങൾ ഇവിടെ വെച്ച് ശബ്ദം ഉയർത്തുകയോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് ശബ്ദം ഉയർത്തുകയോ നിങ്ങളെ ഞാൻ ശിക്ഷിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് സംസാരിക്കുമ്പോൾ ഉച്ച കുറക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ പോയി സലാം പറയുകയാണെങ്കിൽ അവിടെയും ഒച്ച കുറക്കണം, ശബ്ദം കുറക്കണം. അങ്ങനെ എല്ലാ തരക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദബ് കാണിക്കുകയും ബഹുമാനം കാണിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ഈമാൻ നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് അല്ലാത്ത മറ്റേതെങ്കിലും തെറ്റ് ചെയ്താൽ അത് പൊറുക്കല്ലത്തേടുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് പൊറുത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ സമ്മേളനമാണ്. ഇത് ഈ സമ്മേളനം പ്രതിഷേധത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ സമ്മേളനം അല്ല. ഈ സമ്മേളനം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സംഘടനയുടെ സമ്മേളനമാണ്. അതിനാൽ നിങ്ങൾ സുന്നത്ത് ജമാഅത്ത് മറന്നു പോകരുത്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയം ശരിയായ നിലക്ക് നാം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. ഭാവി തലമുറ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തെറിച്ചു പോകരുത്. ഈ കാര്യം
വളരെ അധികം ശ്രദ്ധിക്കണം. ഇവിടെ പ്രതിഷേധ യോഗം നടത്തിയ യോഗത്തിന് വേണ്ടി സുന്നികൾ സംഘടിപ്പിച്ച യോഗത്തിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സംഘടിപ്പിച്ച യോഗത്തിൽ ഞങ്ങളെല്ലാം പോകുമ്പോൾ അവിടെ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരല്ലാത്തവരും സ്റ്റേജിൽ വന്നിരിക്കുന്നത് കണ്ട് അല്ലെങ്കിൽ അവർ പ്രസംഗിക്കുന്നത് കണ്ട് നിങ്ങൾ ഇപ്പോൾ സുന്നത്ത് ജമാഅത്ത് എല്ലാം മാറിപ്പോയി എന്ന് ആരും കരുതേണ്ടതില്ല. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദ അത് എന്നും ഒരേ നിലക്ക് തന്നെ നിലനിൽക്കുന്നു. പക്ഷേ നാം ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഈ രാജ്യം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി സമ്മേളിക്കുന്ന സമ്മേളനങ്ങളിൽ എല്ലാവരും സമ്മേളിക്കും. മതമുള്ളവരും മതമില്ലാത്തവരും മതത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരും സമ്മേളിക്കും. ആ സമ്മേളനം കണ്ട് ഇവിടെ സുന്നത്തിയമായത്തിൽ ഇപ്പോൾ ഒരു എളുപ്പം വന്നിരിക്കുന്നു എന്നൊന്നും ആരും കരുതണ്ട. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദക്ക് യാതൊരു മാറ്റവും ഇല്ല. അത് വളരെ നീതിയുള്ളതാണ്, സമാധാനമുള്ളതാണ്, ഐക്യത്തിൻ്റെതാണ്, സമാധാനത്തിൻ്റെതാണ്. അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മുടെ മാതൃക. ആ മാതൃകയുള്ള ഹബീബിനോട് അല്ലാഹു തആല തന്നെ പറഞ്ഞു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. ഓ ഹബീബ്, അവിടുന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആയ കാരണം കൊണ്ട് ലിൻതലഹും ജനങ്ങളോട് അവിടുന്ന് വിനയം കാണിച്ചു. വലവ് കുന്ത ഫല്ലൻ വലീദൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക, മറിച്ച് തങ്ങൾ വലിയ കടുപ്പമുള്ള സ്വഭാവിയോ ഭീകരനോ തീവ്രവാദിയോ ആയിരുന്നു എങ്കിൽ ഇസ്ലാമിലേക്ക് ആടക്കെട്ടുമായിരുന്നില്ല. ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നത് അങ്ങയുടെ വിനയം കൊണ്ടാണ്, സൽസ്വഭാവം കൊണ്ടാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് തന്നെ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും അല്ലാഹുവിനെ ഭയപ്പെടുകയും അല്ലാഹുവിൻ്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം പ്രിയം വെക്കുകയും അവിടുത്തെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്ത് തഖ്വ ചെയ്ത് ജീവിക്കണം എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. എൻ്റെ ചെറുപ്പക്കാരോട് കാരണവന്മാരോട് എല്ലാം പറയാനുള്ളത്, ഫർള് നിസ്കാരം ഒറ്റ ഒന്നും ഖളാ ആക്കാൻ പാടില്ല. ഫർള് നിസ്കാരത്തിൻ്റെ കൂടെയുള്ള റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കണം. അതിന് പുറമെ നിങ്ങളും ഞാനും തഹജ്ജുദ് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങി എഴുന്നേറ്റതിൻ്റെ ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ്. ആ നിസ്കാരം എല്ലാവരും പതിവാക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച് എത്രയോ റക്അത്തുകൾ നിസ്കരിച്ച് കാലിൽ നീര് കെട്ടി വീർത്തിട്ടുണ്ട്. അതെല്ലാം പോകട്ടെ, അതിനേക്കാൾ ചുരുങ്ങിയ നിരക്കെങ്കിലും എല്ലാവരും സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് എഴുന്നേൽക്കുകയും ഒതുകൊണ്ടാക്കി സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യണം. അള്ളാഹുവിനോട് കരഞ്ഞ് പറയണം, നമ്മുടെ ദോഷം പൊറുക്കാൻ നമ്മൾ ഈ നിസ്കരിക്കുന്ന നിസ്കാരവും നമ്മൾ ഈ കൂടുന്ന മീറ്റിങ്ങും ഇതെല്ലാം അള്ളാഹു സ്വീകരിച്ചെങ്കിലല്ലാതെ യാതൊരു ഫലവുമില്ല. അതുകൊണ്ട് ഒറ്റക്ക് അള്ളാഹുവിനോട് പറയുക, റബ്ബേ ഞങ്ങൾ നിസ്കാരം സ്വീകരിക്കണം, ഞങ്ങൾ ഇബാദത്ത് സ്വീകരിക്കണം, ഞങ്ങളെ ഈമാൻ ഇനിയും ഇനിയും കട്ടിയാക്കി തരണം, ഞങ്ങളെ ഈമാൻ ഒരിക്കലും മോശമാക്കരുത്, ഞങ്ങൾക്ക് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ തന്ന് മരിപ്പിക്കണം എന്നത് എല്ലാ സഹോദരങ്ങളും സഹോദരികളോടും പറഞ്ഞു കൊടുക്കണം, എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തി അനാവശ്യ വാക്കുകൾ പറയാൻ പാടില്ല. ജാതകൾ പോകുമ്പോഴും മുദ്രാവാക്യം വിളിക്കുമ്പോഴും തെറി വാക്കുകൾ പറയാൻ പാടില്ല.
ചീത്ത വാക്കുകൾ പറയാൻ പാടില്ല. നല്ലത് മാത്രം പറയുകയും നല്ലത് മാത്രം ഉപദേശിക്കുകയും നല്ലതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് നാം മുന്നോട്ട് നീങ്ങണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. മർക്കസ് സഖാഫത്തി സുന്നിയയുടെ 43-ാമത്തെ വാർഷിക സമ്മേളനം ഏപ്രിൽ മാസം 9, 10, 11, 12 ഈ 4 തീയതികളിൽ മർക്കസിൽ വെച്ച് നടക്കുന്നു. നിങ്ങളെല്ലാവരും വരണം, നിങ്ങൾ സഹായിക്കണം, നിങ്ങളെല്ലാവിധ ഒത്താശകളും ചെയ്യണം. അൽഹംദുലില്ലാ, മുഅല്ലിമീങ്ങൾ അധ്വാനിച്ചുകൊണ്ട് വിഭവങ്ങൾ ശേഖരിച്ച് മർക്കസിന് തന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. 40,000-ത്തോളം കുട്ടികൾ ഇപ്പോൾ മർക്കസിൻ്റെ കീഴിൽ നേരിട്ട് പഠിക്കുന്നുണ്ട്. ബംഗാളിലും ബീഹാറിലും കാശ്മീരിലും മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലും അങ്ങനെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും കുട്ടികൾ നേരിട്ട് നാം പഠിപ്പിക്കുന്ന കുട്ടികൾ ഉണ്ട്. അത് 40,000-ത്തോളം എണ്ണമുണ്ട്. അതിൽ തന്നെ ഹോം കെയർ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വെച്ച് വളർത്തുന്ന ചെറിയ കുട്ടികൾ 5,000-ത്തോളം വരുന്ന യതീം മക്കളുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം. സമ്മേളനം വിജയിപ്പിക്കണം എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എല്ലാവരും പ്രത്യേകമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന് ഉപദേശിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ ഇവിടെ എത്തിയതുകൊണ്ട് ഏതാനും വാക്കുകൾ മഹാനവറുകളും സംസാരിക്കും. അള്ളാഹു തആല നമുക്കും അദ്ദേഹത്തിനും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി തരുമാറാകട്ടെ. അർഹമുറാഹിമായ അള്ളാഹ് ഞങ്ങളെ എല്ലാവരെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുപ്പിച്ചു തരണം. അള്ളാഹ് ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ പൊറുക്കണേ. റഹ്മാനെ ഞങ്ങളുടെ മാതാപിതാക്കളുടെ ദോഷങ്ങൾ പൊറുത്തു കൊടുക്കണം. റഹ്മാനെ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളുടെ സഹോദര സഹോദരികളുടെ കുടുംബങ്ങളുടെ ബന്ധുക്കളുടെ എല്ലാവരുടെ എല്ലാവരുടെ ദോഷങ്ങളും പൊറുക്കണം. റഹ്മാനെ അർഹമുറാഹിമേ ഞങ്ങൾക്കെല്ലാവർക്കും നീ ശിഫ നൽകണേ. അല്ലാ ഈ പെരിന്തൽമണ്ണയിൽ വരുമ്പോൾ നമ്മുടെ ബാപ്പുഹാജിയെ ഓർക്കാതെ നിർവാഹമില്ല. ഇവിടെ ബസ് സ്റ്റാൻഡിനടുത്ത് അദ്ദേഹത്തിൻ്റെ വലിയ ഉത്സാഹം കൊണ്ടുണ്ടാക്കിയ ജുമഅത്ത് പള്ളിയും അതിൻ്റെ അധ്വാനവും അതിൽ മുക്കാൽ ഭാഗവും അദ്ദേഹത്തിൻ്റെതാണ്. ആ മഹാനവറുകൾ ഇന്ന് സുഖമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ. അള്ളാഹ് ദീർഘായുസ് ആരോഗ്യത്തോടെ കൊടുക്കണേ. അള്ളാഹ് അർഹമുറാഹിമേ അതുപോലെ ഞങ്ങൾ പല സഹോദരന്മാരും ആസ്പത്രികളിലുണ്ട്. അവർക്കെല്ലാം നീ ശിഫ കൊടുക്കണം. അല്ലാ പടച്ചവനെ പെട്ടെന്നുള്ള മരണം ഞങ്ങൾക്ക് നീ തരല്ലേ. അല്ലാ ഞങ്ങൾക്കൊരുപാട് കാലം ഇനിയും ദർസ് നടത്താനും ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനും തൗഫീഖ് ചെയ്യണം. റഹ്മാനെ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കാണിച്ചു തരണം. റഹ്മാനെ അർഹമുറാഹിമേ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കാണണം. അല്ലാ എന്താണ് അതിൻ്റെ പരിഹാരമെന്ന് നീ അറിയുന്നവനാണ്. അല്ലാഹുമ്മ ഇന്നക തഅലമു ജമീഅ അഹ്വാലിനാ വ അഹ്വാലിന്നാസ്. അല്ലാഹുമ്മ അന്ത അഅലമു ബിഖൗമിൻ يستعزون بعز أنفسهم في مكرهم وخديعتهم وخيانتهم يا الله اللهم افعل بهم ما أنت له أهل اللهم افعل بنا ما أنت له أهل ولا تفعل بنا ما نحن له أهل اللهم ارحمنا برحمتك يا ارحم الراحمين اللهم ارحمنا برحمتك يا ارحم الراحمين اللهم ما قضيت لنا من امر
وشرعنا فيه بتوفيقك وتيسيرك، فتممه لنا بأكمل الوجوه وأصوبها وأجملها وأحسنها، فإنك على كل شيء قدير وبالإجابة جدير. يا الله، اللهم إنك تعلم أحوالنا وأحوال المسلمين، اللهم إنك تعلم أحوالنا وأحوال جميع الناس في هذه البلاد، فجملها فأحسن أحوالنا يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين، أرحم الراحمين. ഈ കാണുന്ന വലിയ ജനാവലിയിൽ നിന്റെ ഔലിയാക്കളെ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ഔലിയാക്കളെ ബർക്കത്ത് കൊണ്ട്, അവരുടെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും നീ സലാമത്ത് നൽകണം റഹ്മാനേ, ആഫിയത്ത് നൽകണം റഹ്മാനേ, ഇസ്സത്ത് നൽകണം റഹ്മാനേ, രോഗത്തെ തൊട്ട് ശിഫ നൽകണേ അല്ലാ. കാൻസർ രോഗം, കിഡ്നി രോഗം, ഹാർട്ട് രോഗം തുടങ്ങിയ വലിയ വലിയ രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. അർഹമുറാഹിമേ, ഞങ്ങളുടെ നേതാക്കൾ ബഹുലുലൂം സൈദി ഓക്കെ ഉസ്താദ്, അതുപോലെ താജുൽ ഉലമാ തുടങ്ങി ഞങ്ങളെ സയ്യിദന്മാർ നേതാക്കളാ എല്ലാം ഇവിടെ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു. അവർക്കെല്ലാം നീ ദർജ ഏറ്റിക്കൊടുക്കണം റഹ്മാനേ. ഞങ്ങൾക്ക് നിൻ്റെ പൊരുത്തത്തിലായി ആഫിയത്തോടെ ദീർഘ ആയുസ് തരണം റഹ്മാനേ. അവസാനം ഈമാനോടുകൂടി ഞങ്ങളെ ഭരിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ മൗത്ത് നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങളെ മൗത്തിൻ്റെ സമയം ഞങ്ങൾക്ക് നീ എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളെ ഖബറിൽ നീ എളുപ്പമാക്കണേ അല്ലാ. മഹ്ശറിൽ എളുപ്പമാക്കണേ അല്ലാ. ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് തൻ്റെ വിഷമം നീ തരല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ എളുപ്പം ചെയ്യണേ അല്ലാ. നിന്റെ സാധുക്കളായ അടിമകളാണ് ഞങ്ങൾ. ഈ അടിമകൾക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ, റഹ്മത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ വിഷമം നീ പെട്ടെന്ന് തീർത്തു തരണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനതും വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന إنك أنت السميع العليم، وتب علينا يا مولانا إنك أنت التواب الرحيم، برحمتك يا أرحم الراحمين. وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين، والحمد لله رب العالمين. اللهم ഒരു സ്വലാത്ത് ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും ചെല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇത് ഇപ്പോൾ അൽ മഹദറത്തുൽ ബദരിയയിലുണ്ട്. അതിലുള്ള ദിക്റൊക്കെ ചെല്ലാൻ എല്ലാവരും നോക്കണം. പ്രത്യേകിച്ച് ഈ സ്വലാത്ത് പതിവാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.